ഹലോ, വെൽക്കം ബാക്ക്. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു ഉന്നക്കായാണ്. കടകളിലൊക്കെ കിട്ടുന്ന പോലെ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണത്. എല്ലാവർക്കും അതറിയാം, എന്നാലും ഇനി അറിവില്ലാത്തവർക്ക് വേണ്ടി ഞാനതൊന്ന് വേഗം തയ്യാറാക്കിയെടുക്കണേണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എനിക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് ലൈക്കും കൂടി ചെയ്തേക്കണം കേട്ടോ. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടാലോ. ഞാൻ തയ്യാറാക്കാനായിട്ട് രണ്ട് കിലോ ഏത്തപ്പഴം ഉള്ളത് ഞാൻ രണ്ട് സൈഡും കട്ട് ചെയ്ത് വെച്ചേക്കണേ. ഇതൊന്ന് നമുക്കൊരു സ്റ്റീമറോ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് പുഴുങ്ങിയെടുക്കണം. സ്റ്റീമർ ചൂടായിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിനകത്തേക്കൊന്ന് വെച്ചു കൊടുക്കാം. ഇതിങ്ങനെ ഒരുപാട് പഴുത്ത പഴം പറ്റൂല. അപ്പം നമുക്കതൊരു ചെനച്ച് കുറച്ച് ഒരു പാകമുണ്ട്. അതിൻ്റെ ഒരു ഉന്നക്കായയുടെ ഒരു പാകം നല്ലപോലെ പഴുത്തു കഴിഞ്ഞാൽ നമുക്ക് വേകുമ്പോൾ ഉടച്ചെടുക്കാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഇത് ഞാൻ ഒരു മീഡിയം ചെനച്ചതിൽ നിന്ന് കുറച്ചും കൂടി വിട്ടിട്ടാണ് നമ്മൾ ഈ പഴം എടുക്കുന്നത്. ആ അളവ് വേണം നമ്മൾ എടുക്കാനായിട്ട്. നല്ല പഴുത്ത പഴമായ നമുക്ക് അരച്ചെടുക്കാനൊക്കെ പാടാവും. അപ്പോൾ ഇതൊന്ന് വേകട്ടെ. നമ്മൾ പഴം വേകുമ്പോഴത്തേക്കും നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. നമുക്ക് അതിലേക്ക് ഫില്ലിങ് നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഇതിലേക്ക് ഞാനൊരു 1/2 സ്പൂൺ നല്ല നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നതാണ്. എനിക്കിതൊന്ന് ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തെടുക്കണ്ടേ. അപ്പം അതിന് വേണ്ടി ഇതിലേക്ക് ഞാൻ ഒരു കുറച്ച് കശുവണ്ടി ഇങ്ങനെ എടുത്തിട്ട് ഒന്ന് നുറുക്കിയിട്ടുണ്ട്, കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. നമുക്ക് മുഴുവൻതോടെ ഇട്ട് നമ്മൾ ഈ ഉന്നക്കായ ഉണ്ടാക്കുമ്പോൾ നമുക്കത് പറ്റാത്തത് കൊണ്ട് ചെറിയ ചെറിയ പീസാക്കി എടുത്തേക്കണേന്. അത് നമുക്കൊന്ന് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കശുവണ്ടി ഒന്ന് വറുത്ത് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് മുന്തിരി കൂടി ഇട്ട് കൊടുക്കാം. ഇതും കൂടെ ഒന്ന് വറുത്ത് നമുക്ക് മാറ്റിയെടുത്തിട്ട് വേണം നമുക്ക് ഈ പാനിൽ തന്നെ നമുക്ക് അതിൻ്റെ പഞ്ചസാര വിളയിച്ചെടുക്കണം. നമുക്ക് തേങ്ങയും പഞ്ചസാരയും കൂടെയുള്ള മിക്സ് വിളയിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ആ ഈ ഒരു പാത്രത്തിലാകുമ്പോൾ ആ ഒരു നെയ്യുടെ ചൊവയൊക്കെ ഇതിലേക്ക് വരുമല്ലോ. അപ്പോൾ നമുക്കതിന് നമ്കത് ആദ്യമേ തന്നെ ഇത് ചെയ്തെടുക്കുന്നത്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ആ പാനിൽ തന്നെ ഞാൻ ഒരു 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണേ. ഇതിലേക്ക് നമ്മളൊരു നുള്ള് ഉപ്പിട്ട് കൊടുക്കണേ. മധുരം ഒന്ന് ബാലൻസ് ചെയ്യേണ്ടത് അതിന് വേണ്ടിയാണ് നമ്മൾ ആ ഉപ്പിട്ട് കൊടുക്കുന്നത്. ഒരു 50 ഗ്രാമോളം ഉണ്ടാവും. ഇതിനൊരു കപ്പ് ഞാൻ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിനകത്തൊന്ന് ഇട്ട് ഒന്ന് അലിഞ്ഞ് വരട്ടെ. മധുരമൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ഇരിക്കും കേട്ടോ. ഇതിപ്പോൾ എനിക്ക് അധികം മധുരം വേണ്ട, എന്നുവെച്ചാൽ മധുരം കഴിക്കാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ഉണ്ട് എനിക്ക്. അപ്പോൾ അതുകൊണ്ട് മധുരം നമുക്കധികം എടുക്കണില്ല. ഇത് ഞാൻ വീട്ടിൽ എൻ്റെ വീട്ടിൽ നിന്നൊക്കെ ആൾക്കാർ നോമ്പ് തുറക്ക് വരണേണ്. അപ്പോൾ നമ്മൾ വലിയ ആഘോഷമായിട്ടല്ല, ഞങ്ങൾ വീട്ടുകാർ മാത്രമായിട്ടൊരു നോമ്പ് തുറ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിത് ഉന്നക്കായ റെഡിയാക്കിയെടുക്കുന്നത്. വേഗം ഇതൊരു വലിയ തേങ്ങ ഇരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പകുതി തേങ്ങയാണ് ഞാൻ എടുത്തേക്കണത്. അതുകൂടി നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൂട്ടി എല്ലാ വശത്തേക്കും പഞ്ചസാരയൊക്കെ അങ്ങനെ മിക്സ് ആവണ വിധത്തിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ വിളഞ്ഞിങ്ങനെ നല്ല മൂത്ത് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി ആ പഞ്ചസാരയിലേക്കൊക്കെ ഒന്ന് പിടിക്കുന്ന വിധത്തിൽ തന്നെ നമുക്ക് വെള്ളം വറ്റിച്ചെടുക്കണം. പിന്നെ ചെറിയൊരു നെയ്യുടെ ചൊവയൊക്കെ ഉണ്ട്. നമ്മൾ ആ നെയ്യുടെ പാത്രത്തിൽ തന്നെ തേങ്ങ വിളയിക്കാൻ വേണ്ടി ഇട്ടതുകൊണ്ട് ഒരു നെയ്യുടെ ചൊവയൊക്കെ വന്നിട്ടുണ്ട് ഇനി. കുറച്ചേരം കൂടെ ഒന്ന് ഇതായിക്കോട്ടെ. വെള്ളം ഒന്ന് വറ്റി ആ പഞ്ചസാരയുമായിട്ട് മിക്സായി വരണം. അപ്പം നമുക്ക് നല്ല വിളയിച്ച പോലെ ഇരിക്കും അത്. നമ്മൾ നല്ലപോലെ വിളഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ നേരത്തെ വഴറ്റി വെച്ച ആ കശുവണ്ടിയും കിസ്മിസും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കി ഇറക്കി വെക്കാം. നമ്മുടെ അതിൻ്റെ ഫില്ലിങ് റെഡിയായിട്ടുണ്ട്. ഒരു ഏലക്കയും കൂടി പൊടിച്ച് നമ്മൾ അതിൻ്റെ പൊടിയും കൂടി ചേർക്കണേ. ഇതിനകത്തേക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ പഴം ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാം ദേ വെന്ത് പാകമായിട്ടുണ്ട്. ഇങ്ങനെ തൊലിയൊക്കെ പൊളിഞ്ഞ് ഉണ്ടങ്ങനെ വിട്ട് കിട്ടണം. ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. പഴത്തിൻ്റെ തൊല്ലിയൊക്കെ നമ്മൾ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചൂടോടെ തന്നെ നമ്മളിതൊന്ന് ഉടച്ചെടുക്കണം. ചൂടാറിക്കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും ഇത് ഉടച്ച് ഉടഞ്ഞ് വരാനായിരുന്നു. നമ്മൾ ചൂടോടെ തന്നെ ഒന്ന് സ്മാഷ് ചെയ്തെടുക്കണം.
പഴം നമുക്ക് പാകത്തിന് കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെ ഭയങ്കര ലൂസായിട്ടിരിക്കും. അപ്പം നമുക്ക് അതിൻ്റെ കറക്റ്റ് പാകത്തിൻ്റെ ഉള്ള പഴം വേണം എടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇങ്ങനെയൊക്കെ വേവിച്ചിങ്ങനെ ഉടക്കുമ്പോഴത്തേക്കും അതിങ്ങനെ വെള്ളം വരും. അപ്പം നല്ല ഒരു മീഡിയം പഴുപ്പിൽ വേണം നമ്മൾ പഴം എടുക്കാനായിട്ട്. നല്ലപോലെ അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഉടക്കുമ്പോൾ തന്നെ പഴം അങ്ങോട്ട് വെള്ളം പോലെ ഇപ്പോൾ പഴുത്ത പഴമാണെങ്കിൽ നമുക്ക് ഉരുട്ടാനൊന്നും പറ്റൂല. പിന്നെ നമ്മൾ വേറൊന്നും ചേർക്കണില്ലല്ലേ, ഈ പഴം കൊണ്ട് തന്നെയല്ലേ നമ്മൾ ഉരുട്ടി അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വെക്കണത്. അപ്പോൾ നമുക്ക് ഒരു പൊടിയോ ഒന്നും ചേർക്കണില്ലല്ലോ നമ്മൾ. അപ്പോൾ ഇതിങ്ങനെ വെള്ളം പോലെ ഇരുന്ന പാടായതുകൊണ്ട് നമ്മൾ നല്ല ചെനച്ച പഴം തന്നെ നോക്കിയെടുക്കണം. നമ്മളെല്ലാം ഇങ്ങനെ നല്ലപോലെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തിരി വെളിച്ചെണ്ണയും കൂടി തേച്ച് ഞാൻ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ കയ്യിലൊരിത്തിരി എണ്ണ എടുത്തിട്ട് കുറേച്ചെ കുറേച്ചായിട്ട് ഉരുട്ടിയെടുത്തിട്ട് നമ്മൾ കയ്യിലിട്ടൊന്ന് നോക്കി കുറച്ച് വെളിച്ചെണ്ണ നമുക്കിങ്ങനെ തൊട്ടിട്ട് ഒന്ന് പരത്തിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ നമ്മുടെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഉരുട്ടി എല്ലാ ഭാഗവും ഒന്ന് ഉരുട്ടി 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 ഇങ്ങനെ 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 ഉരുട്ടി ഉരുട്ടി എടുക്കണം. നമ്മൾ നല്ല നല്ല നല്ലൊരു ഷേപ്പിലാക്കി എടുക്കണം. നമ്മൾ ഇങ്ങനെ ഇത്തിരി എണ്ണ തേച്ചാൽ നല്ല ഷേപ്പൊക്കെ ആവൂട്ടെ. ഒരിച്ചിരി എണ്ണ തേച്ചിട്ട് വേണം നമ്മളിങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കാനായിട്ട്. കണ്ടോ, ഇതേപോലെ നമ്മൾ എല്ലാം ഉരുട്ടിയെടുക്കുക. കുറച്ച് എണ്ണ തേച്ച് ഒരു ഉരുളയും കൂടി നമുക്ക് എടുത്ത് കയ്യിൽ കണ്ട എണ്ണ എണ്ണമയം തന്നെ ആക്കിയെടുത്തിട്ട് ഇങ്ങനെ പരത്തി പരത്തി എടുക്കണം. ഒരു ചെറിയ കുഴിയും നമ്മൾ ഉണ്ട പോലെ തന്നെ ആക്കിയെടുത്തിട്ട് ഇതിലേക്ക് നമ്മുടെ ഫില്ലിങ് വെക്കണം. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇതിനെ ഒന്ന് പയ്യ കൈ കൊണ്ടിങ്ങനെ അമർത്തിയിട്ട് ഒട്ടിച്ചെടുക്കണം. രണ്ട് ജോയിൻ്റ് വന്നെടുത്തിട്ട് ഇങ്ങനെ ഉരുട്ടി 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 നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അതേപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഉരുട്ടിയെടുക്കാം. നമുക്ക് നമ്മളെല്ലാം ഉരുട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഞാൻ ഒരു ഫ്രൈയിങ് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് എണ്ണ ഒഴിച്ചു കൊടുത്ത് അത് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അത് ഓരോന്ന് ഓരോന്ന് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇടുമ്പോൾ തന്നെ ഒന്ന് പതുക്കി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ അത് അവിടെ പോയി അത് ഉറച്ച് നിൽക്കും. അപ്പോൾ നമുക്കതൊന്ന് എളുപ്പത്തിൽ തന്നെ ഒന്ന് നീക്കി അനക്കി കൊടുക്കണേ തന്നെ. ഇതങ്ങനെ തിരിച്ച് മുറിച്ച് ഇട്ട് നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് പെട്ടെന്ന് അങ്ങോട്ട് ആകും. അപ്പോൾ അതൊന്ന് നമ്മൾ നോക്കി തന്നെ നിൽക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. നമ്മളിങ്ങനെ അടുത്ത് തന്നെ നിന്നിങ്ങനെ ഇളക്കി ഇളക്കി ഇങ്ങനെ മറിച്ച് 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 കൊടുത്ത് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അങ്ങനെ ഞാനിത് നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകും. ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എല്ലാ സൈഡും വറുത്തെടുത്തിട്ടുണ്ട്. ഉണ്ടാ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒരു അരിപ്പക്കയ്യിലേക്ക് മാറ്റാം. ഇത് നമ്മളിങ്ങനത്തെ ഈ ഇതേ നിറത്തിലെടുത്താലേ നമുക്ക് കറക്റ്റ് പാകത്തിൻ്റെ കിട്ടുള്ളൂട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. നമ്മൾ കോരി വെച്ചാലും അത് കരിഞ്ഞു പോകും. അപ്പോൾ നമുക്കിങ്ങനെ ഒന്നും കൂടി ഒന്ന് ഇതൊന്ന് ഇരുന്ന് കുക്കാവും. അപ്പോൾ നമുക്ക് ഇതേ അളവിൽ തന്നെ നമുക്ക് എടുത്താൽ മതിയാവും. അങ്ങനെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതേപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ഉണ്ണക്കായയുടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് എല്ലാവരും ഈവനിങ് സ്നാക്സായിട്ടും നമ്മളിപ്പോൾ നോമ്പ് ഇഫ്താർ വിഭവം എന്ന് പറഞ്ഞാലും നമുക്ക് ഈവനിങ് സ്നാക്സായിട്ടും വല്ല ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. താങ്ക് യു.